हरे कृष्णा माताजी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा माताजी। हरे कृष्णा माताजी। हरे कृष्णा माताजी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा जी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा माताजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। जय श्री राधा गोविंद जी की जय। हरे कृष्ण ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് ലെവൽ 2-ൽ നിന്ന് കുറച്ച് പേർ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇന്നലത്തെ ക്ലാസ് ആദ്യത്തെ അധ്യായം ഒന്ന് പറഞ്ഞിട്ട്, കാരണം ഞാൻ ലിങ്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മറന്നുപോയി, ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. അതുകൊണ്ട് ലെവൽ 3-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് പോസ്റ്റ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നാമത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോ രൂപ ഗോസ്വാമി, ആദ്യമായിട്ട് രൂപ ഗോസ്വാമിയെ കുറിച്ച് നമുക്ക് പഠിക്കാം. രൂപ ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ ഷഡ് ഗോസ്വാമികൾ എന്ന 6 പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ വെച്ച് ഏറ്റവും പ്രധാനിയാണ് രൂപ ഗോസ്വാമി. രൂപ ഗോസ്വാമിയാണ് എല്ലാ ഗോസ്വാമിമാരിലും ലീഡറായിട്ട് അല്ലെങ്കിൽ ശ്രേഷ്ഠനായിട്ട് എല്ലാവർക്കും ഗൈഡൻസ് കൊടുത്തിക്കൊണ്ടിരുന്നത് രൂപ ഗോസ്വാമിയാണ്. ആ രൂപ ഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു നേരിട്ട് ആത്മീയ ഉപദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അരൂപ ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ അഭീഷ്ടമായിരുന്നു ഭൂമിയിലെങ്ങും തന്നെ ഭഗവാന്റെ നാമം പ്രചാരണം ചെയ്യണം, ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പ്രചാരണങ്ങൾ ചെയ്യണം എന്നുള്ളത് ചൈതന്യ മഹാപ്രഭുവിന്റെ അഭീഷ്ടമായിരുന്നു. ആ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിഞ്ഞ് അദ്ദേഹത്തിന്റെ അഭീഷ്ടങ്ങളെ സ്വയം എല്ലാ ദിക്കിലും പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ അഭീഷ്ടപ്രകാരം ഭക്തിയുത സേവനം, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനായിട്ടുള്ള ഉദ്യമത്തെ ഏറ്റെടുത്തത് രൂപ ഗോസ്വാമിയാണ്. അങ്ങനെയുള്ള രൂപ ഗോസ്വാമി അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിൽ നമുക്ക് അഭയം തരണം എന്നുള്ളതാണ് നമുക്ക് രൂപ ഗോസ്വാമിയോട് പ്രാർത്ഥിക്കാനായിട്ടുള്ളത്. അരൂപ ഗോസ്വാമിയാണ് ഉപദേശാമൃതം എന്നുള്ള ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. ഉപദേശ അമൃതം, ഉപദേശങ്ങളുടെ അമൃത്, അതായത് ഭക്തിയുത സേവനത്തിലേക്ക് മുന്നേറാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഉപദേശങ്ങളാണ് ഈ ഗ്രന്ഥത്തിലൂടെ രൂപ ഗോസ്വാമി നമുക്ക് തരുന്നത്. ഇതിനേക്കാ അതുപോലെ തന്നെയാണ് ഭക്തി രസാമൃത സിന്ധുവും രൂപ ഗോസ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ്. ഇതിൽ പക്ഷേ ഉപദേശങ്ങളാണ്. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ എന്തെല്ലാം അനുഷ്ഠിക്കണം, എന്തെല്ലാം നിയമങ്ങൾ പാലിക്കണം, എന്തെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം, എന്തെല്ലാം നമ്മൾ സ്വീകരിക്കണം, അതുവഴി ഭക്തിയുടെ ആ ഒഴുക്കിന് കുറവൊന്നും വരാതെ, തടസ്സങ്ങളൊന്നും വരാതെ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭക്തിയുത സേവനത്തിലൂടെ എങ്ങനെ മുന്നേറാൻ സാധിക്കും എന്നുള്ള ഉപദേശങ്ങളാണ് ഈ ഗ്രന്ഥത്തിലൂടെ രൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ആദ്യത്തെ ശ്ലോകമാണ് വാചോവേഗം മനസഹ ക്രോധവേഗം ജിഹ്വാവേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേദധീരഃ സർവാം അപീമാം പൃഥിവീം സ ശിഷ്യാത്. ഒരാൾക്ക്, ഒരു ഭക്തന്
എങ്ങനെ ഒരു ഭക്തന്റെ യോഗ്യത, അതായത് ഈ ഭൂമിയിലെങ്ങും ഒരു ശിഷ്യനെ സ്വീകരിക്കാനായിട്ട് ഒരു ഭക്തന് എന്താണ് യോഗ്യത വേണ്ടത് എന്ന് രൂപഗോസ്വാമി ഈ ആദ്യത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. എന്തൊക്കെയാണ് ആ പരിശുദ്ധ ഭക്തനിൽ ഉണ്ടാകേണ്ടുന്ന യോഗ്യത? അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ത്വര ഉണ്ടാകരുത്. അതായത് ജൽപ്പനങ്ങൾ എന്ന് പറഞ്ഞാൽ ഗ്രാമ്യ കഥകളും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനുള്ള ആഗ്രഹം ഇല്ലാതിരിക്കുക. വാചോ വേഗം, സംസാരിക്കാനുള്ള ത്വരയെയും, മനസഹ ക്രോധവേഗം, മനസ്സിന്റെ നിയന്ത്രണം, കൂടാതെ ക്രോധവേഗം, ക്രോധം വരാനുള്ള ആ ഒരു ചിലരിൽ പെട്ടെന്ന് ക്രോധം വരുന്നത് നമുക്കറിയാൻ സാധിക്കും. അങ്ങനെയുള്ള ക്രോധം, അതിനെ തടയാൻ സാധിക്കണം. ആ ക്രോധം പെട്ടെന്ന് വരുന്നതിനെ തടയാനും അല്ലെങ്കിൽ ക്രോധം വരാതിരിക്കാനുള്ള ആ വിദ്യ എന്താണ്, അത് അറിയുന്നവൻ, ക്രോധത്തെ തടയാൻ സാധിക്കുന്നവൻ, ക്രോധത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ. പിന്നെ ജിഹ്വാവേഗം, നാവിന്റെ ത്വര. നാവിനെന്താണ് ആഗ്രഹം ഉണ്ടാകുന്നത്? പല വിധത്തിലുള്ള രുചിയേറിയ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ആഗ്രഹം നാവിനുണ്ടാകുന്നു. ആ നാവിന്റെ നിയന്ത്രണം ചെയ്യാൻ കഴിയുന്നവൻ, ആ നാവിന്റെ ത്വരയെ അടക്കാൻ കഴിയുന്നവൻ. പിന്നീട് ഉദരോപസ്ഥവേഗം, ഉദരത്തിനും ഉപസ്ഥത്തിനുമുള്ള ആഗ്രഹങ്ങൾ. ഉദരത്തിന് എന്താണ് ആഗ്രഹം? നമ്മൾ എത്രമാത്രം ഭക്ഷണം കഴിച്ചാലും വയറ് നിറഞ്ഞു എന്ന് നമുക്ക് തോന്നില്ല. വയറിന് പിന്നെയും ആഗ്രഹം ആഹാരം കൊണ്ടുവാ എന്നുള്ള ഒരു ആഗ്രഹം വയറിനുണ്ടാകുന്നു. ഇനിയും കൂടുതൽ ഭക്ഷണം വേണം എന്ന. വയറ് എത്രമാത്രം നമ്മൾ കഴിച്ചാലും പ്രാതൽ കഴിച്ചിട്ട് 3 മണിക്കൂർ ആകുന്നതിന് മുന്നേ തന്നെ വയറ് വിശക്കാൻ തുടങ്ങും. ഭക്ഷണം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും. അത് കഴിഞ്ഞ് ലഞ്ച് കഴിച്ചിട്ടും 2-3 മണിക്കൂർ ആകുന്നതിന് മുന്നേ തന്നെ വീണ്ടും ആഹാരം വേണമെന്ന് ഉദരത്തിന് തോന്നുന്നു. ഉദരം വിശപ്പ് വീണ്ടും വരികയായി. അങ്ങനെ ഉദരത്തിന് കൂടുതൽ ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹം. ഉപസ്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനനേന്ദ്രിയങ്ങൾ. ആ ജനനേന്ദ്രിയത്തിനും അതിയായിട്ടുള്ള ആഗ്രഹമാണ് ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ ഈ ത്വരകളെയെല്ലാം അല്ലെങ്കിൽ ആസക്തികളെയെല്ലാം ആർക്കാണോ തടുക്കാൻ സാധിക്കുന്നത്, അദ്ദേഹത്തെ ധീരൻ എന്ന് വിളിക്കുന്നു. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയെയാണ് ധീരൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ധീരന് എന്ത് സാധിക്കുന്നു? എല്ലാത്തിനെയും സഹിക്കാനും ഇന്ദ്രിയങ്ങളുടെ ത്വരകൾക്ക് അവയെ നിയന്ത്രിച്ച് അതിനെയെല്ലാം സഹിക്കാൻ സാധിക്കുന്നയാൾ. അദ്ദേഹത്തിന് ലോകമെമ്പാടും ശിഷ്യരെ സ്വീകരിക്കാൻ യോഗ്യനാണ്. അദ്ദേഹം സാക്ഷാത് ഭഗവാന്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ആ ഗുരുവാകാൻ യോഗ്യതയുള്ള വ്യക്തിയാണ് എന്നാണ് ഇവിടെ പറയുന്നത് രൂപഗോസ്വാമി. അപ്പോൾ നമ്മൾ ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട്, അത്യാവശ്യമാണ്. ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിൽ മാത്രമേ നമുക്ക് ആധ്യാത്മികതയെ കുറിച്ച്, ഭഗവാനെ കുറിച്ച്, നമ്മളെ കുറിച്ച്, ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ബന്ധനത്തെ ഇല്ലാതാക്കി നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും, അതിനുള്ള വഴികളെല്ലാം പറഞ്ഞു തരാൻ നമുക്ക് ഒരു ഗുരു അത്യാവശ്യമാണ്. അപ്പോൾ എങ്ങനെയുള്ള ആളായിരിക്കണം ഗുരു? ആ ഗുരുവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്? അതാണ് ഈ ശ്ലോകത്തിലൂടെ രൂപഗോസ്വാമി പ്രധാനമായിട്ടും നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു ഗുരുവിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ആലോചിക്കണം. അനാവശ്യമായിട്ട് സംസാരിക്കുന്നുണ്ടോ നമ്മുടെ ഗുരു? ഭൗതിക കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടോ? ആത്മീയ കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് നമ്മളോട് ഭൗതികമായ കാര്യങ്ങളെ കുറിച്ചാണോ ഡിസ്കസ് ചെയ്യുന്നത്? പിന്നെയോ മനസ്സിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകളെല്ലാം അദ്ദേഹത്തിന് വരുന്നുണ്ടോ? പലതരത്തിലുള്ള ഭൗതികമായ പ്ലാനുകൾ ചെയ്യുന്നുണ്ടോ? പിന്നെ നാവിന്റെ നിയന്ത്രണത്തെ, നല്ല സ്വാദുള്ള ഭക്ഷണ സാധനങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് അത് കഴിക്കാൻ തോന്നുന്നുണ്ടോ? അതായത് ലിമിറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം അല്ലാതെ, ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, യുക്താഹാര വിഹാരസ്യ, ഒരു ഭക്തന്റെ പ്രധാന യോഗ്യതയാണ്. അല്ലെങ്കിൽ ഭക്തൻ പ്രധാനമായിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത ഭഗവാനും പറയുന്നുണ്ട്. യുക്തമായിട്ടുള്ള ആഹാരം, ആവശ്യത്തിന് മാത്രം ആഹാരം കഴിക്കുക, ആവശ്യത്തിന് മാത്രം ഉറങ്ങുക. നമ്മുടെ ഗുരു എങ്ങനെയാണ് എന്ന്
നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ കൂടാതെ അനാവശ്യമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം, കൂടുതൽ കൂടുതൽ കഴിക്കാനുള്ള ആഗ്രഹം, ഇതിനെ ഒന്നിനും നിയന്ത്രിക്കാൻ ഒരാൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും ഗുരുവാകാനുള്ള യോഗ്യതയില്ല എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പോൾ ഒരു ഗുരുവിന് ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ എവിടെ സഞ്ചരിച്ചിട്ടും ശിഷ്യന്മാരെ സ്വീകരിക്കാനുള്ള യോഗ്യതയുണ്ട്. അദ്ദേഹത്തിന് അതിനുള്ള എന്താണ് പറയുന്നത്, കഴിവുണ്ട് എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അതാണ് ആദ്യത്തെ ശ്ലോകത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിൽ രൂപഗോസ്വാമി പറയുന്നത് എന്താണ്? അത്യാഹാരഃ പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർ വിനശ്യതി. നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ആരംഭിക്കുമ്പോൾ ഒരു ഗുരുവിനെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം സാധനാ ഭക്തികളെല്ലാം ചെയ്ത് ഭക്തിയുത സേവനത്തിലേക്ക് നമുക്ക് മുന്നേറണം എന്ന ആഗ്രഹം ഉണ്ടാകുന്നു. ആ സമയത്ത് നമ്മൾ എന്തെല്ലാം നിയന്ത്രിക്കണം? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഒരു കൺട്രോൾ കൊണ്ടുവരേണ്ടതാണ്. എന്തൊക്കെയാണ് അതിന് അത്യാവശ്യമായിട്ടുള്ളത്? ഏതെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്നാമതായിട്ട് ആഹാരം. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ യുക്ത ആഹാരം എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പറയുന്നു അത്യാഹാരം. അത് നമ്മൾ ഉപേക്ഷിക്കണം. കാരണം അതിലൂടെ ഭക്തി വിനശ്യതി, ഭക്തി നശിച്ചു പോകുന്നു. ആഹാരം കഴിക്കാനുള്ള ആഗ്രഹം, നമ്മൾ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട്, ശരീരത്തിന് ഊർജം ലഭിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ ആഹാരം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാനും രൂപഗോസ്വാമിയും എല്ലാവരും പറയുന്നത് അതാണ്. നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം ആഹാരം കഴിക്കുക. അല്ലാതെ പ്രസാദമാണെങ്കിൽ കൂടെ അതിന് വളരെയധികം നല്ല സ്വാദുണ്ട് എന്ന് തോന്നിയിട്ട് അനാവശ്യമായിട്ട് വയറ്റിൽ കുറ്റി നിറയ്ക്കരുത്. വയറിന് തോന്നും, വയറിങ്ങനെ നമ്മളോട് ആജ്ഞാപിച്ചുകൊണ്ടേയിരിക്കും, ഇനിയും കുറച്ചും കൂടെ കഴിക്കാം, സ്ഥലമുണ്ട് വയറ്റിൽ, വയറ് നിറഞ്ഞിട്ടില്ല എന്നെല്ലാം നമുക്ക് തോന്നും. പക്ഷേ ഇവിടെ പറയുന്നത് അത്യാഹാരം നമ്മുടെ ഭക്തിയെ നശിപ്പിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടാമതായിട്ട് അത്യാഹാരത്തിൽ ഒരു കാര്യം കൂടെ ചേർത്തിട്ടുണ്ട് പ്രഭുപാദ. അതായത് ആവശ്യത്തിലധികം ധനം സമ്പാദനവും കൂട്ടി വെക്കുകയും, ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരുപാട് വർഷങ്ങളിലേക്ക് നമ്മൾ ശേഖരിച്ചു വെക്കുന്ന ഒരു പരിപാടി നമ്മൾ മനുഷ്യർക്കുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ളത് മാത്രമല്ല നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുന്നത്. പിന്നെയോ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വീട്ടിലിരിക്കട്ടെ, അത് ചീത്തയായി പോകുമോ എന്നൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല. ഇവിടെ ഒന്നും കുറയാൻ പാടില്ല. നമ്മുടെ വീട്ടിലെല്ലാം നമ്മൾ സമ്പാദിച്ചു വെക്കാനായിട്ട് ആഗ്രഹിക്കും. അങ്ങനെ സമ്പാദിച്ചു വെക്കുന്നതും തെറ്റാണ് എന്ന് ഇവിടെ രൂപഗോസ്വാമി പറയുന്നു. കാരണം നമ്മുടെ ശ്രദ്ധ മുഴുവൻ അതിലേക്കാണ് പോകുക. അതിയായിട്ട് ആഹാരം കഴിക്കുമ്പോൾ ആ ആഹാരം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രദ്ധ പോകുന്നു. നമുക്ക് ടേസ്റ്റ് ഉള്ള വസ്തുക്കൾ ഉണ്ടാക്കാനും അത് കഴിക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ഒരുപാട് സമയം നമ്മൾ ചെലവാക്കുന്നു. അതുപോലെ തന്നെ ശേഖരിച്ചു വെക്കാൻ, ധനം സമ്പാദിച്ചു വെക്കുക, മറ്റുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഇതെല്ലാം ശേഖരിച്ച് വെക്കാനായിട്ട് നമ്മൾ വളരെയധികം സമയം അതിനുള്ള ആഗ്രഹങ്ങൾ മൂലം നമ്മൾ അതിന്റെ പുറകെ പോകുന്നു. നമ്മുടെ ശ്രദ്ധ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നിന്ന് അപ്പോൾ മാറിപ്പോകുന്നു. രണ്ടാമതായിട്ട് ഇങ്ങനെ എല്ലാം ശേഖരിച്ചു വെക്കാനും അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രയാസം, കഠിനമായിട്ടുള്ള പരിശ്രമം നമ്മൾ ചെയ്യുന്നു. കഠിന പരിശ്രമമാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? എല്ലാം ശേഖരിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കാശ് വേണം. കാശ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അമിത പ്രയത്നം ചെയ്യും. അതാണ് പ്രയാസഃ. അത്യാഹാരഃ പ്രയാസശ്ച, കഠിനാധ്വാനം. നമ്മുടെ ജീവിതം നിലനിർത്താൻ വേണ്ടി മാത്രമാണെങ്കിൽ, നമുക്ക് ലളിതമായ ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ നമുക്ക് അതിനു വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ദിവസത്തേക്ക് എത്രമാത്രം
ആഹാരം കഴിക്കാനും വസ്ത്രത്തിനും എത്രമാത്രം വേണോ നമ്മൾ അത് സമ്പാദിക്കാൻ നമുക്ക് സാധിക്കും. ഭഗവാൻ അതിനുള്ള വഴികളെല്ലാം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പ്രഭുപാദ പറയുന്നത് ഒരാന എത്രമാത്രം വലിയ ശരീരമാണ് അതിന് എത്രമാത്രം ഫുഡ് ഉണ്ടായാലാണ് മതിയാവുക. പക്ഷേ ആനകൾ ഇവിടെ ഇല്ലാതിരിക്കുന്നില്ലല്ലോ. ആനകൾ അവരുടെ കാട്ടിൽ അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അവർ കഠിന പ്രയത്നം, നമ്മളെ പോലെ കഠിന പ്രയത്നം ചെയ്തെല്ലാം സമ്പാദിച്ചു വെക്കുന്നൊന്നുമില്ല. അപ്പോൾ ഒരാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം കൊടുക്കാനായിട്ട് ഭഗവാന് സാധിക്കുമെന്നുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ള ചെറിയ മനുഷ്യർക്ക് ദൈനംദിന ആഹാരത്തിനുള്ള വക ഭഗവാൻ ഒരിക്കലും തരാതിരിക്കില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഠിന പ്രയത്നം ചെയ്യുന്നത്? ഈ ജോലി വിട്ട് വേറൊരു ജോലിയിലേക്ക് പോകുന്നു. ഈ രാജ്യത്തിൽ നിന്ന് തന്നെ വേറൊരു രാജ്യത്തിൽ പോയിട്ട് സമ്പാദിക്കാൻ പ്രയത്നിക്കുന്നു നമ്മൾ. അവിടെ പോയാൽ കൂടുതൽ ശമ്പളം കിട്ടും. അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ കുറച്ചുകൂടെ നല്ല നിലയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. നമ്മുടെ ഭൗതിക സുഖഭോഗങ്ങൾ കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നെല്ലാം വിചാരിച്ച് നമ്മൾ വിദേശങ്ങളിലെല്ലാം പോയി കഠിനാധ്വാനം ചെയ്യുന്നു. അങ്ങനെ ഭഗവാനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ ജീവിതം നയിക്കുന്നു. അപ്പോൾ പ്രയാസം എന്നുള്ളത് അതിയായിട്ടുള്ള പ്രയത്നം. കൂടാതെ പ്രജൽപ്പം എന്ന് പറയുമ്പോൾ അനാവശ്യമായിട്ടുള്ള സംസാരം, അതായത് ലൗകിക വിഷയങ്ങളെ കുറിച്ച് അനാവശ്യമായിട്ട് സംസാരിക്കുക. പിന്നെയോ നാലാമതായിട്ട് നിയമ ആഗ്രഹ ഉണ്ട്. അതായത് ആത്മീയ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വേദങ്ങളിലും മറ്റുള്ള പുരാണങ്ങളിലും എല്ലാം തന്നെ ചില ചിട്ടവട്ടങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഭക്തിരസാമൃത സിന്ധുവിൽ രൂപ ഗോസ്വാമി വിശദമായിട്ട് ഈ നിയമാഗ്രഹത്തെ കുറിച്ച് വിശദീകരിക്കുന്നു. അതായത് ചില നിയമങ്ങളും നിബന്ധനകളും നമ്മൾ ജീവിതത്തിൽ ഫോളോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഭക്തിയുത സേവനം നമ്മൾ ആരംഭിക്കുമ്പോൾ, ഭഗവാനെ സേവിക്കുമ്പോൾ, ഭഗവാനെ നമ്മൾ ഭക്തിയുത സേവനത്തിലൂടെ ആരാധിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെയല്ല, കുറച്ച് ചിട്ടവട്ടങ്ങളെല്ലാം നമ്മൾ ആചരിക്കേണ്ടതായിട്ട് ഉണ്ട്. പക്ഷേ ആ ചിട്ടവട്ടങ്ങൾ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ്. പക്ഷെ ചിലർ എന്ത് ചെയ്യുന്നു? ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ നിയമങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, ആ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുക. പക്ഷെ ആ നിയമങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ഭക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ് ആ നിയമങ്ങൾ എന്നത് മനസ്സിലാക്കാതെ ആ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി മാത്രം നിയമങ്ങൾ അനുഷ്ഠിക്കുക, അതിനെയാണ് നിയമ ആഗ്രഹ എന്ന് പറയുന്നത്. നിയമങ്ങളെല്ലാം തന്നെ നമുക്ക് ഒരു ജീവിതത്തിന് ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിയമങ്ങൾ. പക്ഷെ എന്ത് ചെയ്യുന്നു? ആ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിയമങ്ങൾ ആചരിക്കുക. ഇപ്പോൾ രാവിലെ വെളുപ്പാങ്കാലത്ത് 3:30 ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണം, ഭഗവാന്റെ മംഗളാരതി ചെയ്യണം, ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യണം. രാവിലെ ഒരു 11 മണിക്ക് മുന്നേ തന്നെ നമ്മൾ 16 മാല ജപിച്ചിരിക്കണം. ഇതെല്ലാം പറയുന്നത് ആ സമയത്ത് സത്വഗുണത്തിന്റെ അളവ് കൂടുതലാണ്. സമയങ്ങൾക്കും ഗുണങ്ങളുണ്ട്, ഗുണങ്ങൾ ബാധിക്കുന്നു സമയത്തെയും. അപ്പോൾ രാവിലെ 11 മണി വരെ സത്വഗുണമാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ഭഗവത് ആരാധനയെല്ലാം നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഏകാഗ്രത ലഭിക്കാനും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും നമ്മിൽ ഭഗവാനെ കുറിച്ചുള്ള ഭക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെയെല്ലാം പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും രാവിലെ 3:30 എണീക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെറും 3:30 എണീക്കാനുള്ള ആഗ്രഹം മൂലം 3:30 എണീക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ചിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവകൾ ചെയ്യണം. പക്ഷേ അത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകുന്നില്ല. പിന്നെയോ നിയമം പാലിക്കുക, അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്റെ അച്ഛനും മുത്തച്ഛനും മറ്റുള്ള വീട്ടുകാരെല്ലാവരും തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ചിരുന്നു, അതുകൊണ്ട് ഞാനും എണീക്കുന്നു. അതിലർത്ഥമില്ല. അപ്പോൾ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത്, ആ നിയമപാലനം എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ഭക്തി വർദ്ധിപ്പിക്കാനാണ്, നമ്മളെ പരിശുദ്ധരാക്കാനാണ്. ആ ഒരു വ്യവസ്ഥിതി അറിയാതെ
വെറുതെ നിയമങ്ങൾ മാത്രം പാലിക്കുക എന്നുള്ളത് അത് അപകടകരമാണ് എന്നിവിടെ പറയുന്നു. കൂടാതെ ജനസംഘശ്ച, ഭക്തന്മാരല്ലാത്തവരുമായിട്ട് ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകിയിട്ടുള്ളവരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ബന്ധം വെക്കുന്നത് അത് നമ്മളെ ഭക്തി ഇല്ലാതാക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത ലൗകിക ചിന്താഗതിക്കാരായ വ്യക്തികളുമായി സഹവസിക്കുക അത് നമ്മുടെ ഭക്തിയുടെ സേവനത്തെ ഇല്ലാതാക്കും തീർച്ചയായിട്ടും. കാരണം ഭക്തന്മാരുമായിട്ടാണ് നമ്മൾ സത്സംഗം കൂടേണ്ടത്. കാരണം ഇതിനോട് ആഗ്രഹമുള്ളവരുമായിട്ട്, ഇത് പ്രാക്ടീസ് ചെയ്യുന്നവരുമായിട്ട് നമ്മൾ സത്സംഗത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് നമ്മുടെ ഭക്തിയെ വർദ്ധിപ്പിക്കുന്നു. നേരെ മറിച്ച് ഭക്തന്മാരല്ലാത്തവരുമായിട്ടാണെങ്കിലോ, കാരണം നമ്മൾ പ്രാരംഭകരാണ്, കനിഷ്ഠ ഭക്തന്മാരാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മൾ ശരിയായിട്ട് പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ ആചരിച്ചില്ലെങ്കിൽ നമ്മുടെ ഭക്തിയും ഇല്ലാതാകാം. അതുകൊണ്ട് ജനസംഘം, ആരുമായിട്ടാണ് നമ്മൾ സംഘം ചെയ്യുന്നത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ വീക്ഷിച്ചിരിക്കണം. പിന്നീട് ലൗല്യം എന്ന് പറഞ്ഞാൽ ലൗകികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാഗ്രഹം പോകുക, അതിനു വേണ്ടി പ്രയത്നിക്കുക. ഈ 6 കാര്യങ്ങൾ, ഷഡ്ഭീർ, ഈ 6 കാര്യങ്ങൾ ഭക്തിർ വിനശ്യതി, ഇത് നമ്മൾ പരിശീലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ 6 കാര്യങ്ങളും നമ്മുടെ ഭക്തിയെ നശിപ്പിക്കാൻ പോരുന്നതാണ് എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. ഇനി പറയുന്ന 6 പ്രവർത്തനങ്ങളിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുമ്പോൾ അയാളുടെ ഭക്തിയുടെ സേവനം നശിക്കുന്നു. ഈ 6 കാര്യങ്ങൾ മൂലം അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, നിയമാഗ്രഹം, ജനസംഘം, ലൗല്യം, ഈ 6 കാര്യങ്ങളാൽ നമ്മുടെ ഭക്തി നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. അപ്പോൾ നമ്മൾ ഭക്തിയുടെ സേവനത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പ്രാരംഭകരാണ്. നമുക്ക് പ്രേമഭക്തിയും ഭാവഭക്തിയിലേക്കൊന്നും തന്നെ നമ്മൾ എത്തിയിട്ടില്ല. നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ ഭക്തി വളർന്നിട്ടില്ല. പിന്നെയോ നമ്മൾ സാധനാ ഭക്തികൾ ചെയ്ത് ക്രമേണ ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാൻ പരിശ്രമിക്കുന്നവരാണ്. അത് നമ്മൾ ചെയ്യുന്ന ഭക്തിയെയാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. ആ സാധനാ ഭക്തിയിൽ നിന്ന് പിന്നീട് ഭഗവാനോടുള്ള ആ രാഗ അനുഗ ഭക്തിയിലേക്ക്, അതായത് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഭക്തിയിലേക്ക് നമ്മൾ ഉയരണം. നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ചിന്ത എപ്പോഴും വളർത്താൻ തക്കവണ്ണമുള്ള ആ ഒരു ഭക്തിയിലേക്ക് നമ്മൾ ഉയരണം. അതിൽ നിന്ന് പിന്നീട് പ്രേമഭാവ ഭക്തിയിലേക്ക് നമുക്ക് ഉയരണം. അപ്പോൾ പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ് നമ്മളുടെ ഈ പരിശീലനത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ സാധനാ ഭക്തി 1 മുതൽ 7 വരെയുള്ള ഈ ശ്ലോകങ്ങളിൽ, ഈ ഉപദേശാമൃതത്തിന്റെ ശ്ലോകങ്ങളിൽ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ ആ കൃഷ്ണാവബോധത്തിന്റെ ലക്ഷ്യവും അത് പരിശീലിപ്പിക്കുന്നതിന്റെ അർത്ഥവും നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മൾ ഭക്തി വളർത്തേണ്ടത് എന്ന് പറഞ്ഞു തരുന്നു. കൂടാതെ കൃഷ്ണാവബോധത്തിൽ പൂർണ്ണതയിലെത്താൻ വേണ്ടിയിട്ട് ഒരാൾ കൃഷ്ണാവബോധത്തിന്റെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിക്കണം. അങ്ങനെ രൂപഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം മനസ്സും ഇന്ദ്രിയങ്ങളും നമ്മൾ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഭഗവാനും ഭഗവത്ഗീതയിൽ 2 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിലും ഭഗവാൻ ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. 1-ാമത്തെ ശ്ലോകത്തിൽ 6 വിധത്തിലുള്ള കുറ്റങ്ങളെ കുറിച്ച്, അതായത് കുറവുകളെ കുറിച്ച്, ഏതൊക്കെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നു. കൂടാതെ ഈ ശ്ലോകത്തിലാണെങ്കിലോ, ഈ ശ്ലോകത്തിൽ 1-ാമത്തെ ശ്ലോകത്തിൽ ഒരു ഗുരുവാകാൻ വേണ്ടുന്ന വ്യക്തിയുടെ യോഗ്യതയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഈ ശ്ലോകത്തിലാണെങ്കിൽ ഒരു ഭക്തൻ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പോൾ കൃഷ്ണാവബോധത്തിന്റെ വികസനം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നതിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. കാരണം ഭൗതികമായ ശരീരമാണ് നമ്മുടേത്, ഭൗതികമായ ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വസ്തുക്കളോട് തീർച്ചയായിട്ടും അടുപ്പമുണ്ടാകുന്നു. കാരണം അവയെ ആസ്വദിക്കാനുള്ള കഴിവ് മാത്രമേ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കുള്ളൂ. ഇന്ദ്രിയങ്ങൾക്ക് പരിമിതികളുണ്ട്, പരിധിയുണ്ട്. അവയ്ക്ക് ഭൗതിക വസ്തുക്കളെ മാത്രമേ അറിയാനും മനസ്സിലാക്കാനും ആസ്വദിക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അപ്പോൾ സ്വാഭാവികമായിട്ട് ഭൗതികമായ വസ്തുക്കളിൽ ആകർഷണം
ഉണ്ടാകും. പക്ഷേ ഭക്തനാകാൻ ആഗ്രഹിക്കുന്നവൻ അവയെ നിയന്ത്രിക്കണം. എങ്ങനെ നിയന്ത്രിക്കണം? ആ ഭൗതിക ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിലൂടെ അവയെ അതീന്ദ്രിയമാക്കുവാനായിട്ട്, ആധ്യാത്മികതയിലേക്ക് ഉയർത്തുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ നമ്മൾ ജീവാത്മാവിന്റെ ഉയർച്ചയാണ് നമ്മൾ പ്രധാനമായിട്ട് ആലോചിക്കേണ്ടത്. ശരീരത്തിന്റെ ശ്രേഷ്ഠതയോ അല്ലെങ്കിൽ ശരീരത്തിന്റെ സുഖഭോഗങ്ങളെ കുറിച്ചോ അല്ല നമ്മൾ ആലോചിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ജീവാത്മാവ് ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? ജീവാത്മാവിന് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നുകിൽ ഭൗതികമായിട്ടുള്ള ഭഗവാന്റെ എനർജി അല്ലെങ്കിൽ ഊർജം അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി, ഭൗതികമായിട്ടുള്ള ഭഗവാന്റെ പ്രകൃതിക്ക് കീഴിൽ നമുക്ക് ജീവിക്കാം, ഭൗതികതയിൽ മുഴുകി ജീവിക്കാം. അല്ലെങ്കിൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ കീഴിലേക്ക് നമുക്ക് മാറാം. കാരണം നമ്മൾ രണ്ടിന്റെയും മധ്യത്തിൽ നിൽക്കുന്ന തടസ്ഥ ശക്തിയാണ്. ഭഗവാന്റെ തന്നെ ഊർജമാണ് നമ്മൾ. 3 ഊർജങ്ങളെ കുറിച്ചാണ് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നത്. ഭൗതിക പ്രകൃതി, നമ്മൾ ജീവാത്മാവ്, ഭഗവാന്റെ അന്തരംഗ ശക്തി. അപ്പോൾ ഭഗവാന്റെ ഭൗതിക പ്രകൃതിയാകുന്ന ബഹിരംഗ ശക്തിയും ഭഗവാന്റെ അന്തരംഗ ശക്തിയും 2 ശക്തികളാണ്. അപ്പോൾ ജീവാത്മാവിന് ഈ ഏതെങ്കിലും ഒരു ശക്തിയുടെ കീഴിൽ പ്രവർത്തിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏത് ശക്തിയുടെ കീഴിലേക്ക് നമുക്ക് പോകണമെന്നുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഭഗവാന്റെ ഭക്തനായാൽ നമുക്ക് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ യോഗമായയുടെ കീഴിലേക്ക് നമുക്ക് വരാം. നേരെ മറിച്ച് ഭഗവാനെ മറന്ന് സ്വയം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ ഭൗതിക പ്രകൃതിയുടെ കീഴിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? ഏത് വഴി തിരഞ്ഞെടുക്കണം? ഭഗവാൻ നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പോൾ ഭൗതിക ലോകത്തെ ജീവിതം എന്നുള്ളത് 2 വിധത്തിലാണ്. 2 വിധത്തിലുള്ള ജനങ്ങളാണ് ഭൗതിക പ്രകൃതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് മഹാത്മാവ്, രണ്ടാമത്തേത് ദുരാത്മാവ്. മഹാത്മാവ് എങ്ങനെയാണ്? ഭഗവാന്റെ യോഗമായയുടെ അന്തരംഗ ശക്തിയുടെ കീഴിലേക്ക് മാറുന്നു. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ, മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഹ ഭജന്തി അനന്യ മനസ്സോ. അതായത് മഹാത്മാവ് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ കീഴിൽ സംരക്ഷണത്തിലാണ്. ദൈവീം പ്രകൃതിമാശ്രിതാഹ, ഭഗവാന്റെ ദൈവിക പ്രകൃതി അന്തരംഗ ശക്തിയുടെ കീഴിലാണ് മഹാത്മാവ് പ്രവർത്തിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഭഗവാനെ സന്തോഷിപ്പിക്കലല്ലാതെ വേറെ ഒരു ചിന്തയുമില്ല. അദ്ദേഹം ജനങ്ങളെയും പ്രകൃതിയിലെ എല്ലാവരെയും ഒരുപോലെ കാണുന്നു. മഹാത്മാക്കൾ അവർ ഭജന്തി അനന്യ മനസ്സോ, ഭഗവാനെ അനന്യമായിട്ടുള്ള ഭക്തിയോടുകൂടി സേവിക്കുന്നു. എന്നാൽ ദുരാത്മാവാണെങ്കിലോ സ്വന്തം സ്വാർത്ഥതയിൽ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗം മാത്രം ആഗ്രഹിക്കുന്നവരാണെങ്കിലോ അവർ ഭഗവാനെ വിട്ടിട്ട് സ്വയം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒരു കൂട്ടുകാരെയും ഉണ്ടാക്കുന്നു. അവർ പ്രകൃതിയുടെ കീഴിൽ, ഭഗവാന്റെ ബഹിരംഗ ശക്തി ഭൗതിക പ്രകൃതിയുടെ കീഴിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള 2 വിധത്തിലുള്ള ജീവിതമാണ് ഈ ഭൗതിക ലോകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നതിനനുസരിച്ച് നമ്മൾ മഹാത്മാക്കൾ ഒരിക്കലും തന്നെ അത്യാഹാരം ചെയ്യുന്നില്ല, പ്രയാസം ചെയ്യുന്നില്ല, ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവർ ഭക്തന്മാരാണ്. അവർ ആ നിലയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി പറയുന്നത് നമ്മളെ പോലെയുള്ള ഭക്തിയിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നവരെ കുറിച്ചാണ്. അപ്പോൾ ശരീരത്തിന്റെ ആവശ്യത്തിനായിക്കൊണ്ട് നമ്മളെ പോലുള്ളവർ കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കുന്നില്ല. കർമ്മം ചെയ്യണം. ഭഗവാൻ തന്നെ 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ശരീരത്തിന്റെ നിലനിൽപ്പിനായിക്കൊണ്ട് കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. പക്ഷെ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണത്? ശരീരത്തിന്റെ നിലനിൽപ്പിനായിക്കൊണ്ട് മാത്രം കർമ്മം ചെയ്താൽ പോരെ. ഇവിടെ പറഞ്ഞതുപോലെ അത്യാഹാരവും പ്രയാസവും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല എന്നാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്. കാരണം അങ്ങനെ നമ്മൾ ഭൗതികതയിൽ മുഴുകിയിരിക്കുമ്പോൾ 3 വിധത്തിലുള്ള ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കുന്നു. എന്തൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങൾ? ആരാണ് പറയുന്നത്? ത്രിവിധ ക്ലേശങ്ങളായിട്ടുള്ളത് എന്തൊക്കെയാണ്? ഹരേ കൃഷ്ണ. ആധ്യാത്മികം, ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം. ഇങ്ങനെയുള്ള 3
ക്ലേശങ്ങൾ. ആധ്യാത്മികം എന്ന് പറയുമ്പോൾ നമ്മുടെ മാനസിക ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ, ആദി ദൈവികം എന്ന് പറയുമ്പോൾ ദേവന്മാരാൽ നമുക്ക് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന അതിവർഷം, അനാവൃഷ്ടി മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ ആദി ഭൗതികം എന്ന് പറയുമ്പോൾ പ്രകൃതിയിലെ മറ്റ് ജീവജന്തുക്കളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ത്രിവിധ ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ എല്ലാമുള്ള ഒരു ജീവിതത്തിൽ തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിയായിട്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം ഭക്ഷിക്കാതെ, അതുകൂടാതെ അതിയായിട്ട് നമ്മൾ ഭക്ഷണം ശേഖരിച്ചു വെക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ പ്രഭുപാദ ഇവിടെ പറയുന്നത്, മറ്റു ജീവജാലങ്ങളും ആഹാരം കഴിക്കുന്നില്ലേ, അവരും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം പ്രഭുപാദ ഒരു ഉദാഹരണം ഇവിടെ പറയുന്നത്, ഒരു ചാക്കിൽ അരി തുറസായ സ്ഥലത്ത് നമ്മൾ വെച്ചു കഴിഞ്ഞാൽ ഒരുപാട് പക്ഷികൾ വരും അത് കൊത്തിയെടുക്കാനായിട്ട്. പക്ഷെ അവർക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അത്രമാത്രമാണ് അവർ കഴിച്ച് പോകുന്നത്. അവർക്ക് വയറ് നിറയുന്നോളം അവർ കഴിക്കും, പിന്നീട് അവർ പൊയ്ക്കളയും. അല്ലാതെ നാളത്തേക്ക് ഇരിക്കട്ടെ, നാളെ എനിക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് ഇത് കുറച്ച് കൊണ്ടുപോയിട്ട് കൂട്ടിൽ ശേഖരിച്ചു വെക്കാം, അങ്ങനെയൊന്നും തന്നെ അവർ ചിന്തിക്കുന്നില്ല. അവരും പ്രകൃതിയുടെ കീഴിലാണ്, പ്രകൃതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് പക്ഷി മൃഗാദികളെല്ലാം തന്നെ. പക്ഷെ അവരാരും തങ്ങളുടെ ആഹാരം ശേഖരിച്ചു വെക്കാനായിട്ട് ഒരു കുടിലുണ്ടാക്കുകയോ അവിടെ ഭക്ഷണം ശേഖരിച്ചു വെക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ മനുഷ്യൻ മാത്രം എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? പക്ഷെ മനുഷ്യൻ അങ്ങനെയാണോ? പ്രഭുപാദ പറയുന്നു, മനുഷ്യൻ ഒരു ചാക്കരി വെറും തുറസായ സ്ഥലത്ത് കണ്ടു കഴിഞ്ഞാൽ ആ അരി ചാക്ക് അങ്ങനെ തന്നെ കൊണ്ടുപോയി കളയും എന്നാണ് പ്രഭുപാദ പറയുന്നത്. അതാണ് മനുഷ്യന് വിവേക ബുദ്ധിയും ബുദ്ധിശക്തിയും എല്ലാം തന്നെ ഭഗവാൻ തന്നിരിക്കുന്നത് ആ മനുഷ്യ ശരീരം ശരിയായ നിലയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് പുരുഷാർത്ഥം എന്ന് മനസ്സിലാക്കി, മനുഷ്യ ശരീരത്തിന്റെ ഉപയോഗം എന്താണ് എന്ന് മനസ്സിലാക്കി, അതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കാതെ നമ്മൾ ശരീരത്തിന്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുമ്പോൾ ഇതുപോലെയുള്ള ഭൗതികമായിട്ടുള്ള ത്രിവിധ ക്ലേശങ്ങളെല്ലാം തന്നെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അത് നമ്മളെ ഭഗവാനിൽ നിന്ന് ദൂരെ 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 കൊണ്ടുപോകുന്നു. അപ്പോൾ ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടതാണ്, അതിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനും ആഹാരം കഴിക്കാനും കൂടാതെ ശേഖരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അത്യാഹാരം അങ്ങനെ പോകുന്നു. അത്യാഹാരം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ നിലനിൽപ്പിന് ദോഷകരമാണ്. ഒരുപാട് ശേഖരിച്ച് വെക്കുന്നത് നമ്മുടെ പിന്നീട് അതും നമുക്ക് കേടായിട്ട് വരുന്നു. ഇവിടെ പ്രഭുപാദ ഇതുപോലെ അതിനൊരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. എന്താണത്? ഈ അത്യാഹാരത്തിനും പ്രയാസത്തിനുമായിട്ട്, അതായത് ഒരാൾ പ്രഭുപാദ ഉദാഹരണം കൊടുത്തിരിക്കുന്നത്, ഒരാൾ ഒരു വലിയ പണക്കാരൻ ഇതുപോലെ ഒരുപാട് ശേഖരിച്ച് വെച്ചിരുന്നു അത്രേ. അവസാനം അയാളുടെ വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ശേഖരിച്ച് വെച്ചത്. എന്ത് ചെയ്തു? അവസാനം അയാൾ മരിച്ചതോടുകൂടി അയാളുടെ മുൻ ജന്മ കർമ്മ ഫലമായിട്ട് അയാൾ ഒരു ചെരുപ്പ് കുത്തിയായിട്ട് ജനിക്കുന്നു. എവിടെ ജനിക്കുന്നു? അയാളുടെ ആ ബംഗ്ലാവിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ കുടിലിലാണ് ഒരു ചെരുപ്പ് കുത്തിയായിട്ട് അയാൾ ജനിക്കുന്നത്. അപ്പോൾ അയാൾ ഈ ധനസമ്പാദനമെല്ലാം ചെയ്തത് തന്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും ഒരുപാട് ജന്മത്തിലേക്ക് ഇരിക്കട്ടെ എന്ന് എല്ലാം പറഞ്ഞിട്ട് എല്ലാം ശേഖരിച്ച് വെച്ചു. എങ്കിലും അടുത്ത ജന്മത്തിൽ അയാൾ ഒരു ചെരുപ്പ് കുത്തിയായിട്ടാണ് ജനിച്ചത്. ആ വീട്ടിൽ ജനിക്കുന്നു. എന്നിട്ടോ ആ വീട്ടിലെ താൻ ഉണ്ടാക്കിയ ആ മണിമാളികയിൽ അയാൾക്ക് ജോലിക്ക് പോകേണ്ടതായിട്ട് വരുന്നു എന്നാണ് പ്രഭുപാദ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രഭുപാദ അത് ഏതെങ്കിലും ഉപനിഷത്തിൽ നിന്നോ പുരാണത്തിൽ നിന്നോ എല്ലാം എടുത്ത് പറഞ്ഞതായിരിക്കുമെങ്കിലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു തവണ അദ്ദേഹം ആ മാളികയിൽ കടന്നു ചെന്നപ്പോൾ അവിടെയുള്ള തന്റെ തന്നെ ഫാമിലിയിലെ ആരോ ഒരാൾ അദ്ദേഹത്തെ പിടിച്ച് അടിക്കുകയും ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇങ്ങനെ പ്രയാസം, അതായത് കഠിനാധ്വാനം ചെയ്ത് നമ്മൾ ഇങ്ങനെ സമ്പാദിച്ച് വെക്കുന്നതിന്റെ ഉപയോഗം ഇങ്ങനെയാണ്. കാരണം നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. കാരണം നമ്മൾ
ജ്ഞാനമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കും നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മഫലം അനുസരിച്ച് നമുക്ക് അനുഭവിക്കേണ്ടതെല്ലാം നമ്മൾ ഓരോരുത്തരും അനുഭവിക്കാൻ ഇടവരും. അപ്പോൾ നമ്മൾ നമ്മുടെ 4 തലമുറയ്ക്ക് വേണ്ടിയിട്ട് സമ്പാദിച്ചു വെക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ അത് ആലോചിക്കണം. കാരണം നമ്മുടെ മക്കൾക്ക് എത്രമാത്രം അനുഭവിക്കാനുണ്ടോ അത് സ്വാഭാവികമായിട്ട് അവർക്ക് അനുഭവിക്കാൻ ഇടവരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതൊന്നും ആലോചിച്ചില്ല. ഞാൻ എടുത്തു വെച്ചാൽ മാത്രമല്ലേ എൻ്റെ മക്കൾക്ക് ഉണ്ടാകുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നു നമ്മൾ. പക്ഷെ അതിന്റെ ഫലമായിട്ട് അതിന് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു. നമ്മൾ ഭഗവാനിൽ നിന്ന് ദൂരെ പോകുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പ്രയാസം എന്ന് പറയുമ്പോൾ ലളിതമായിട്ട് ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടെങ്കിലും നമ്മൾ കഠിനാധ്വാനം ചെയ്ത് പരദേശങ്ങളിലെല്ലാം പോയി അധ്വാനം ചെയ്ത് നമ്മൾ ഒരുപാട് സമ്പത്ത് കൂട്ടിവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ അവസ്ഥയിൽ നമ്മൾ ഭഗവാന്റെ ഒരു മനുഷ്യജന്മത്തിന്റെ ആ ഒരു യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം എന്താണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. മനുഷ്യ ജീവിതം ഈശ്വരപ്രാപ്തിക്കായി ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ്. ഈ ആവശ്യത്തിലേക്കായിട്ടാണ് അവന് മേന്മയേറിയ ഒരു ശരീരം നൽകി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധിസമ്പത്ത് ദത്തമായിരിക്കുന്നു. ഇതിൽ വിശ്വസിക്കുന്നവൻ വേദ അനുശാസനങ്ങളെ അനുസരിക്കണം. ഉന്നത അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ ഇങ്ങനെ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കാനും അങ്ങനെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കാനും സാധിക്കും എന്നാണ് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനുഷ്യ ശരീരത്തിന്റെ ഉപയോഗം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ ഉപയോഗത്തെ നമ്മൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നു. അതായത് ദുർലഭമായിട്ട് ലഭിക്കുന്നതാണ് ഈ ശരീരം. അതിനെ കഠിനാധ്വാനം ചെയ്യിച്ചിട്ട് ധനം സമ്പാദിക്കാനുള്ളതല്ല. പിന്നെയോ ജ്ഞാനം സമ്പാദിക്കാനായിട്ടാണ് ഈ ശരീരത്തെ ഉപയോഗിക്കേണ്ടത്. കാരണം മനുഷ്യ ശരീരത്തിൽ മാത്രമേ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ആ ഒരു ബുദ്ധിശക്തിയും വിവേചന ശക്തിയും എല്ലാം തന്നെ ഭഗവാൻ തന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അമിതമായി ഭക്ഷണം കഴിക്കുക, അത്യാഹാരം എന്നതിന്റെ അർത്ഥം അതിയായിട്ട് ശേഖരിച്ചു വെക്കുകയും അതിയായിട്ട് ഭക്ഷണം കഴിക്കുകയും രണ്ടും അതിന്റെ അർത്ഥമാണ്. അമിത പ്രയത്നം എന്നുള്ളത് നമ്മുടെ മാനസികാവസ്ഥയെ കാണിക്കുന്നു. അതായത് കഠിനമായി അധ്വാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവസാന കാലത്താണെങ്കിലും നമുക്ക് കാല് നീട്ടിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കും എന്നെല്ലാം ചിലർ വിശ്വസിക്കുന്നു. ആരോഗ്യമുള്ളപ്പോഴല്ലേ അധ്വാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ അധ്വാനിച്ച് പിന്നീട് സുഖമായിട്ടിരിക്കാം എന്നാണ് ചിലർ വിചാരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം മറന്നു പോകുന്നു. ആരോഗ്യവും ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളെല്ലാം നല്ല നിലയിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകുന്നു. വയസ്സാകും തോറും നമുക്ക് നമ്മുടെ കാഴ്ച ശക്തി കുറഞ്ഞു വരുന്നു, കേൾവി ശക്തി കുറഞ്ഞു വരുന്നു, നമുക്ക് ഒരു ദിക്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ എങ്ങനെയാണ് ഭഗവത്ഗീത വായിക്കുന്നതും ശ്രവിക്കുന്നതും എല്ലാം? ഭഗവാന്റെ നാമം എങ്ങനെ ജപിക്കും? മറവി രോഗം എന്നുള്ളൊരു രോഗം വന്നിട്ടുണ്ട്. നമ്മളെല്ലാം മറന്നുപോയി കഴിഞ്ഞാൽ, നമ്മൾ റിട്ടയർ ആകുന്നതോടുകൂടി നമുക്ക് മറവി രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ ഭഗവാനെ ഓർക്കുന്നു, ഭഗവത്ഗീത വായിക്കുന്നു, ഭാഗവതം വായിക്കുന്നു? അപ്പോൾ ആരോഗ്യമായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇത് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഈ അമിത പ്രയത്നം ധനം സമ്പാദിച്ച് കൂട്ടിവെക്കാൻ മാത്രമേ നമുക്ക് ഉപകാരമാകുന്നുള്ളൂ. അത് നമ്മുടെ ജീവാത്മാവിന്റെ അടുത്ത ജന്മത്തിലേക്ക് ഉപകാരമാകുന്നില്ല എന്ന് മനസ്സിലാക്കണം. മൂന്നാമതായിട്ട് ജൽപ്പനങ്ങൾ, അതായത് അത്യാഹാര പ്രയാസശ്ച പ്രജൽപ്പം. പ്രജൽപ്പം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങളല്ലാതെ ഭഗവാനെ സംബന്ധിക്കാത്ത വർത്തമാനങ്ങളിൽ നമ്മൾ മുഴുകിയിരിക്കുക. ഭൗതികമായിട്ടുള്ള ആ കാര്യങ്ങളിലെല്ലാം നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ അത് നമ്മളെ ഇതുപോലെ തന്നെ ഭഗവാനിൽ നിന്ന് ദൂരെയാക്കുന്നു. ഉപയോഗശൂന്യമായ സംസാരം, വാദങ്ങൾ, ഗോസിപ്പുകൾ, സംവാദങ്ങൾ, മറ്റുള്ളവരിൽ തെറ്റ് കണ്ടെത്തുക, അസത്യ സംസാരം, ലൗകിക സംസ്കാരം, ഭക്തനിന്ദ എന്നിവയെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കണം എന്നാണ് ഇതിലൂടെ പറയുന്നത്. വെറുതെ വർത്തമാന പത്രങ്ങളും മാസികകളും അതിലെല്ലാം തന്നെ ഇതുപോലെ ഗോസിപ്പുകളും പിന്നെ നമ്മുടെ ബോളിവുഡിലെ എല്ലാം
നടന്മാരുടെയും നടികന്മാരുടെയും എല്ലാം കാര്യങ്ങളെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ അതെല്ലാം വായിച്ചിട്ട് നമുക്ക് എന്താണ് ആധ്യാത്മികമായ ഉന്നതി ലഭിക്കാൻ പോകുന്നുണ്ടോ? അല്ല ഭൗതികമായ ഉന്നതി നമുക്ക് ലഭിക്കുമോ അതുപോലെയുള്ള കാര്യങ്ങൾ വായിച്ചിട്ട്? പക്ഷെ ഇപ്പോൾ അതിലെല്ലാമാണ് നമുക്ക് താല്പര്യം കണ്ടുവരുന്നത്. അതെല്ലാം തന്നെ ജൽപ്പനങ്ങളാണ് എന്ന് ഇവിടെ മനസ്സിലാക്കണം. അതെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ട്? ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളും ഇന്ദ്രിയങ്ങളും എല്ലാം ആ വഴിക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിയമങ്ങൾ, അതിനു വേണ്ടിയിട്ട് നമ്മൾ നിയമങ്ങൾ സ്വീകരിക്കുക. എന്തൊക്കെ നിയമങ്ങൾ സ്വീകരിക്കണം, എന്തൊക്കെ അവഗണിക്കണം? പ്രധാന നിയമം കൃഷ്ണ സ്മരണം, അത് നമ്മൾ പ്രധാനമായിട്ട് സ്വീകരിക്കണം. കൂടാതെ ശരിയായിട്ടുള്ള അറിവില്ലാത്ത പ്രവർത്തനങ്ങൾ, അതുകൊണ്ട് നമുക്ക് അധപതനം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് ജനസംഘം, ലൗകികരുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ നമ്മൾ ഒഴിവാക്കണം. കാരണം കൂട്ടുകെട്ട് ഇപ്പോൾ എല്ലാ ദിക്കിലും ഉണ്ട്. എല്ലാ ദിക്കിലും യൂണിയൻ ഉണ്ട്, ഇതുപോലെ സംഘങ്ങളുണ്ട്. അതായത് വ്യവസായികളെല്ലാം ചേർന്ന്, ഒരേപോലെ മനസ്സുള്ളവരെല്ലാവരും ചേർന്ന് ഒരു സംഘം ഉണ്ടാക്കുന്നു. അതുപോലെ ദുസ്സംഗത്തിൽ നമ്മൾ പോയി ചേരരുത്. നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ മനസ്സിലാക്കാനും ഭക്തിയിൽ ഉയരുവാനും ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഭക്തന്മാരുമായിട്ട് മാത്രമുള്ള സംഘമാണ് കൂടേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം സമാന ചിന്താഗതിക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട് മാത്രമേ നമ്മളെ ഉന്നതിയിലേക്ക് നയിക്കുകയുള്ളൂ. അപ്പോൾ കൂട്ടുകെട്ട് ഭൗതിക ബന്ധനത്തിനോ വിമോചനത്തിനോ രണ്ടിനും വഴിവെക്കുന്നതായിരിക്കും. നമ്മൾ ഏത് കൂട്ടുകെട്ടിൽ പേടുന്നുവോ അതിനനുസരിച്ചുള്ള ജീവിതമായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുക. കാരണം ചെറുപ്പത്തിൽ നമ്മൾ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിച്ചാലും സ്കൂളിലും കോളേജിലും എല്ലാം പോയിട്ട് ദുസ്സംസർഗത്തിൽ ചീത്തയായ കൂട്ടുകെട്ടിൽ പെട്ടുകഴിഞ്ഞാൽ അവരുടെ സ്വഭാവവും അതുപോലെ ചീത്തയായി പോകുന്നു. അതുകൊണ്ട് കൂട്ടുകെട്ട്, സംഘം വളരെ പ്രധാനമുള്ളതാണ്. നമ്മൾ ആരുടെയൊപ്പം നമ്മൾ സംഘം ചേരുന്നുവോ അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണം. ജനസംഗമത്തിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? സംശയങ്ങൾ വരുന്നു. കാരണം നമ്മുടെ ഭക്തന്മാരല്ലാത്തവരുമായിട്ട് കൂട്ടുചേരുമ്പോൾ അവർ നമ്മുടെ മനസ്സിൽ ഭഗവാനെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം ഉണ്ടാക്കും. ഭഗവാനെ നിന്ദിക്കാൻ ഇടവരും. അതെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ കൂടാതെ ഭക്തി, മുക്തി, സിദ്ധി മുതലായക്കുള്ള ആഗ്രഹം, ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ എല്ലാം ത്യജിച്ച് ഭഗവാന് വേണ്ടി എല്ലാം സമർപ്പിക്കണം എന്നുള്ള ചിന്തയിലാണ് കൃഷ്ണാവബോധത്തിലുള്ള ഭക്തി നമ്മളെ നയിക്കുന്നത്. പക്ഷേ ചിലർ ആ ഭക്തി മൂലം അധികം സിദ്ധികളെല്ലാം പ്രാപ്തി ചെയ്യാനായിട്ടെല്ലാം ആഗ്രഹിക്കും. അതെല്ലാം നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുപോകുകയുള്ളൂ. അതൊന്നും നമുക്ക് ആവശ്യമില്ല. സിദ്ധികളെല്ലാം തന്നെ ഭൗതികമാണ്. അത് നമ്മളെ ആത്മീയതയിലേക്ക് നയിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ജനസംഘച്ച, പിന്നീട് ലൗല്യം. ലൗല്യം എന്ന് പറഞ്ഞാൽ ലൗകികമായിട്ടുള്ള അത്യാഗ്രഹം, പലതും സാധിക്കാനും സ്ഥാനം, മാനം, പ്രശസ്തി ഇതെല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ആഗ്രഹം, ഭക്തി, മുക്തി, സിദ്ധി എന്നിവയ്ക്കുള്ള ആഗ്രഹം, ഇങ്ങനെ അതെല്ലാം നമ്മളെ കൃഷ്ണഭക്തിയിൽ നിന്ന്, പരിശുദ്ധ ഭക്തിയിൽ നിന്ന് നമ്മളെ മാറ്റുന്നു. യഥാർത്ഥമായിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ളത്, അനന്യമായിട്ടുള്ള ഭക്തിയാണ്. ഭഗവാനോടുള്ള അനന്യമായിട്ടുള്ള, അതായത് വേറെ അന്യ അഭിലാഷിതാ ശൂന്യം, ജ്ഞാന കർമാദി അനാവൃതം, ആനുകൂല്യേന കൃഷ്ണാനുശീലനം, ഭക്തിരുത്തമ. ഉത്തമമായിട്ടുള്ള ഭക്തി എന്നുള്ളത് ഭഗവാനിൽ നിന്ന് ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ ഭഗവാനെ സന്തോഷിപ്പിക്കണം എന്നുള്ള ഒരേ ഒരു ആഗ്രഹത്തിലൂടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണ്. പക്ഷേ ഈ ലൗല്യം എന്നുള്ളത് ഭൗതികമായിട്ടുള്ള, ഭഗവാനെ സേവിച്ച് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും സ്ഥാനമാനങ്ങളും പ്രശസ്തികളും പിന്നെ ശക്തികളും എല്ലാം സമ്പാദിക്കാനുള്ള ആഗ്രഹമാണ് ലൗല്യം എന്നുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കുന്നു. അത് നമ്മുടെ ഭക്തിയെ ഇല്ലാതാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഭക്തി, മുക്തി, സിദ്ധി എന്നിവയ്ക്കുള്ള ആഗ്രഹത്തെ ഇല്ലാതാക്കണം. യഥാർത്ഥമായത് കൃഷ്ണഭക്തിക്കുള്ള അത്യാഗ്രഹമാണ്. ലൗല്യം എന്ന് പറയുമ്പോൾ വേറൊരു അർത്ഥം കൂടി അതിനുള്ള, അതായത് ഭഗവാന്റെ ഭക്തി നിങ്ങൾക്ക് വേണമെന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെന്താണ് ചാർജ് എന്ന് ചൈതന്യ മഹാപ്രഭു ചോദിക്കുമ്പോൾ
പറയുന്നത് ലൗല്യം, അതായത് അത്യാഗ്രഹം, ഭഗവാനെ സേവിക്കണമെന്നുള്ള ആഗ്രഹം. അത് മാത്രമേ വേണ്ടൂ. ഭഗവാന്റെ ഭക്തനാകാനുള്ള ഒരേ ഒരു യോഗ്യത എന്നുള്ളത് ഭഗവാനെ സേവിക്കണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം, കൃഷ്ണഭക്തിക്ക് വേണ്ടിയിട്ടുള്ള അത്യാഗ്രഹം. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല, ഭഗവാനെ സേവിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഉള്ളത്. അതാണ് അതും ലൗല്യമായിട്ട് പറയുന്നത്. അപ്പോൾ ലൗകികമായിട്ടുള്ള സംസാരം, അത്യാഗ്രഹം, അതിരു കടന്ന നിയമങ്ങളും അടുത്തതായിട്ട് അതാണ് നിയമങ്ങളും നിയമചട്ടങ്ങളുമെല്ലാം നമ്മൾ അനുസരിക്കുക എന്നുള്ളത്. നിയമ ആഗ്രഹ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കേണ്ടതാണ്. അത് ഭക്തിരസാമൃത സിന്ധുവിലും രൂപ ഗോസ്വാമി പറയുന്നുണ്ട്. അതായത് പരിശുദ്ധ സേവനം, നമ്മൾ സാധനാ ഭക്തികളെല്ലാം ചെയ്യുമ്പോൾ ചിലതെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്, ചിലതെല്ലാം നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്രഭുപാദ ഒരു കഥ പറയുമായിരുന്നു. അതായത് പണ്ട് ഒരു ബ്രാഹ്മണന്റെ വീട്ടിൽ ബ്രാഹ്മണൻ ഇതുപോലെ ഭഗവാന്റെ ശ്രദ്ധാഭക്തിപൂർവം പൂജകളെല്ലാം ചെയ്യുന്ന സമയത്ത് ആ വീട്ടിലൊരു പൂച്ചയുണ്ടായിരുന്നു. അപ്പോൾ നേദിക്കാനായിട്ട് ഭഗവാന് നേദ്യം വെക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് നേദ്യം ഉണ്ടാക്കിയിട്ട് അത് അടച്ചു വെച്ച്, വേറെ ആരും കാണാതെ അടച്ചു വെച്ചുകൊണ്ട് വേണം ഭഗവാന്റെ മുറിയിൽ കൊണ്ടുപോയിട്ട് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാൻ. കാരണം മൃഗങ്ങളോ പക്ഷികളോ ഇവരാരെങ്കിലും എല്ലാം കണ്ടാൽ, അല്ലെങ്കിൽ മനുഷ്യൻ തന്നെ ഭഗവാന് നിവേദിക്കാൻ കൊണ്ടുപോകുന്ന ആ പദാർത്ഥങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ അത് കഴിക്കാനുള്ള ആഗ്രഹം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ആ പദാർത്ഥങ്ങളെല്ലാം തന്നെ മലിനമാക്കപ്പെടുന്നു. കാരണം ഒരാളുടെ ഉള്ളിൽ ആ നിവേദ്യത്തെ കണ്ടിട്ട് അവരുടെ ഉള്ളിൽ ആഗ്രഹം വളരുകയാണ്. ഭഗവാന് കൊടുക്കുന്നതിന് മുന്നേ തന്നെ അത് മലിനമാക്കപ്പെടുന്നു. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഭഗവാന് നിവേദ്യം അർപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവർ കാണാനായിട്ട് നമ്മൾ ഇടവരുത്തരുത്. നമ്മൾ പാചകം ചെയ്യുന്നു, അത് അടച്ചു വെക്കുക. ഭഗവാന് നിവേദിക്കാനായിട്ട് നമ്മൾ അത് എടുക്കുന്നു, വൃത്തിയുള്ള ഒരു പാത്രത്തിൽ, ഭഗവാന് വേണ്ടിയിട്ടുള്ള പാത്രത്തിൽ നമ്മൾ അത് എടുക്കുന്നു. പിന്നീട് അത് തുളസിയിട്ടിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ട് ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കണം. അപ്പോഴും ആരും കാണരുത്. നമ്മൾ കർട്ടനോ വാതിൽ അടച്ചിട്ടോ അത് വെക്കണം. 5 നിമിഷമോ 10 നിമിഷമോ ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് അത് തിരിച്ചെടുക്കണം. അങ്ങനെയാണ് പതിവ്. കാരണം അല്ലെങ്കിൽ മറ്റുള്ളവർ അത് കാണാൻ ഇടയായാൽ അവരുടെ ഉള്ളിൽ അതിനെക്കുറിച്ചുള്ള ആഗ്രഹം വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് പൊള്യൂട്ടഡായി, മലിനമാക്കപ്പെട്ടതായി, പിന്നീട് ഭഗവാൻ അത് നമുക്ക് സമർപ്പിക്കാൻ യോഗ്യത ഉള്ളതാകുന്നില്ല. അപ്പോൾ ഈ ബ്രാഹ്മണൻ എന്ത് ചെയ്യുന്നു? ബ്രാഹ്മണന്റെ കഥയാണ് പറഞ്ഞത്. ബ്രാഹ്മണൻ ദിവസവും ഭഗവാന്റെ അഭിഷേകം കഴിഞ്ഞ് ഭഗവാന് ഡ്രസ്സെല്ലാം ചാർത്തി കഴിഞ്ഞിട്ട് ഭഗവാന് നിവേദ്യം വെക്കണം. നിവേദ്യം വെക്കാൻ പോകുമ്പോൾ ആ വീട്ടിലൊരു പൂച്ചയുണ്ടായിരുന്നു. ആ പൂച്ച എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതുകൊണ്ട് ആ നിവേദ്യ സമയത്ത് ഒരു ദിവസം ആ പൂച്ച ഭഗവാന്റെ മുറിയിൽ കയറുവാനിടയായി. അതുകൊണ്ട് അന്ന് മുതൽ ആ ബ്രാഹ്മണൻ എന്ത് ചെയ്യുന്നു? നിവേദ്യ സമയത്ത് ആ പൂച്ചയെ വേറൊരു മുറിയിൽ കൊണ്ടുപോയിട്ട് അടച്ചിടും. കാരണം അറിയാതെ പോലും ആ പൂച്ച ഭഗവാന് നിവേദ്യം വെക്കുമ്പോൾ അകത്ത് കയറരുത്. കാരണം ആ നിവേദ്യം മലിനമാക്കപ്പെടും എന്നുള്ള ചിന്തയിൽ. കുറെ അധികം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ബ്രാഹ്മണൻ മരണപ്പെട്ടു. പിന്നീട് ബ്രാഹ്മണന്റെ മകനായി പൂജ. അപ്പോൾ ബ്രാഹ്മണന്റെ മകൻ പൂജയ്ക്കായിരുന്നപ്പോൾ ബ്രാഹ്മണന്റെ മകൻ ദിവസവും കാണുമായിരുന്നു. എന്ത്? നിവേദ്യ സമയത്ത് അച്ഛൻ ആ പൂച്ചയെ മറ്റൊരു മുറിയിൽ കൊണ്ടുപോയി അടച്ചിടുന്നത്. അത് എന്തിനാണ് എന്നൊന്നും ആ മകൻ അറിഞ്ഞുകൂടാ. എന്താണ് അതിന്റെ ഉദ്ദേശം എന്നൊന്നും അറിഞ്ഞുകൂടാ. മകൻ പൂജയ്ക്കിരുന്നപ്പോൾ എന്ത് ചെയ്യുന്നു? പൂച്ചയെ അന്വേഷിക്കാൻ തുടങ്ങി. കാരണം അച്ഛൻ ചെയ്തത് അതേപോലെ താനും ഫോളോ ചെയ്യണം. കാരണം അച്ഛൻ പൂച്ചയെ മറ്റൊരു മുറിയിൽ അടച്ചിട്ടിട്ടാണ് പൂജയെല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ അതാണ് പൂജയുടെ റൊട്ടീൻ, പൂജയുടെ സംവിധാനം അങ്ങനെയാണ്. ഭഗവാന് പൂജ കഴിക്കണമെങ്കിൽ പൂച്ചയെ മറ്റൊരു മുറിയിൽ അടച്ചിടണം എന്നാണ് ഈ മകന്റെ ചിന്താഗതി പോയത്. അല്ലാതെ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനത്തിന്റെ ഭാഗമാണ് മറ്റുള്ളവരാരും കാണാതെ ഭഗവാന്റെ നിവേദ്യം അർപ്പിക്കുക എന്നുള്ളത്. അതുവഴി മാത്രമേ അത് ഭഗവാന്റെ പ്രസാദമായിട്ട് മാറുന്നുള്ളൂ. ആ പ്രസാദം കഴിച്ചാലേ നമ്മുടെ ഭക്തി വളരുകയുള്ളൂ. അങ്ങനെയൊന്നുമുള്ള ചിന്തയല്ല.
അർത്ഥത്തിൽ മനസ്സിലാക്കാനുള്ള ആ ഒരു ബുദ്ധിശക്തി, അതും അറിയാനുള്ള കഴിവോ ആ മകനുണ്ടായില്ല. മകൻ ആ നിയമത്തെ മാത്രം ആഗ്രഹിക്കുന്നു. നിയമം ഫോളോ ചെയ്യണം, അച്ഛൻ ചെയ്തത് അതേപടി താൻ ഫോളോ ചെയ്യുക, അത്രമാത്രമാണ് ആഗ്രഹിച്ചത്. അതാണ് നിയമത്തെ പാലിക്കാൻ വേണ്ടിയിട്ട് നിയമം അനുസരിക്കുക. അങ്ങനെയല്ല, ഭഗവാന്റെ ഭക്തി വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ നിയമങ്ങൾ പാലിക്കുക. 16 മാല ജപിക്കുന്നത് ഭഗവാന്റെ ഭക്തി വളർത്താനാണ്. ആ ഉദ്ദേശത്തോടു കൂടി, പരിശുദ്ധതയോടുകൂടി ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുക. അല്ലാതെ 16 മാല ജപിക്കണം, അത് എങ്ങനെയെങ്കിലും ജപിച്ചു തീർക്കുക, അങ്ങനെയല്ല. നിയമം പാലിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതല്ല. പിന്നെയോ ഈ നിയമങ്ങളെല്ലാം തന്നെ നമ്മുടെ ഭക്തി വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിയമ ആഗ്രഹ എന്നുള്ളത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിയമങ്ങൾ ഭക്തി വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം, അതനുസരിച്ച് അത് നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ്. ചൈതന്യ ചരിതാമൃത മധ്യലീലയിൽ 8ാമത്തെ അധ്യായത്തിന്റെ 70ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, കൃഷ്ണഭക്തി രസഭാവിത മതിഹി ക്രിയതാം യദി കുതോപി ലഭ്യതേ തത്ര ലൗല്യം അഭിമൂല്യം ഏകലം ജന്മകോടി സുഹൃതൈർന ലഭ്യതേ. കൃഷ്ണാവബോധത്തിൽ ശുദ്ധമായ ഭക്തി സേവനം 100 കണക്കിന് 1000 കണക്കിന് ജീവിതങ്ങളിൽ ഭക്തിപൂർവമായ പ്രവർത്തനത്തിലൂടെ പോലും ലഭിക്കില്ല. ത്യാഗത്തിലൂടെ മാത്രമേ അത് നേടാനാകൂ. എന്താണ് ത്യാഗം? അത് നേടാനുള്ള തീവ്രമായിട്ടുള്ള അത്യാഗ്രഹം, അതിനെയും ലൗല്യം എന്ന് പറയുന്നു. ഭൗതികമായ വസ്തുക്കളെ സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹം, അത്യാഗ്രഹം, അത് നമ്മളുടെ ഭക്തിയെ ഇല്ലാതാക്കുന്നു. എന്നാൽ ഭക്തിയുത സേവനം നേടണം എന്നുള്ള അത്യാഗ്രഹം, കൃഷ്ണഭക്തി ലഭിക്കണം എന്നുള്ള അത്യാഗ്രഹമാണെങ്കിലോ അതും ലൗല്യമാണ്. അത് നമ്മളെ പരിശുദ്ധമായ ഭക്തിയുത സേവനത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് കയറ്റുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഭഗവാന്റെ ഭക്തനാകണം, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിക്കണം, ഭഗവാനെ സേവിക്കണം, പരിശുദ്ധമാകണം ഞാൻ എന്നുള്ള ചിന്ത, അത് നമ്മുടെ മനസ്സിൽ തീവ്രമായിട്ടുള്ള ആ ഒരു ആഗ്രഹം വളരുക, അതാണ് അത്യാവശ്യമായിട്ടുള്ളത്. കാരണം കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ ഭക്തനാകുക എന്നുള്ളത് നമ്മൾ കോടി ജന്മങ്ങൾ എടുത്താലും നമുക്ക് അത് സാധ്യമാകില്ല എന്നാണ് പറയുന്നത്. പിന്നെയോ ആ ഒരു ഭക്തിയുത സേവനം ലഭിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ ഭക്തിലതാ ബീജ. ഒരു ആധ്യാത്മിക ഗുരുവിന്റെയോ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ തന്നെയോ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് കൃഷ്ണാവബോധത്തിൽ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഏതോ ഒരു ജന്മത്തിൽ ഭഗവാന്റെ സുഹൃതം നേടിയിട്ടുണ്ട്. ഏതോ ഒരു ജന്മത്തിൽ നമ്മൾ ഭഗവാന്റെ എന്തെങ്കിലോ ഒരു സേവ അല്ലെങ്കിൽ ഭക്തന്മാരെ നമ്മൾ എപ്പോഴോ സേവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പ്രഭുപാദരുടെ ശിഷ്യന്മാരാകാനും കൃഷ്ണാവബോധത്തിൽ എത്തിപ്പെടാനും സാധിച്ചത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സുഹൃതമാണത്. അത് കോടി ജന്മങ്ങൾ, മനുഷ്യജന്മങ്ങൾ ലഭിച്ചാലും ലഭിക്കാത്ത ഒരു അസുലഭമായിട്ടുള്ള ഒരു കാര്യമാണത്. പക്ഷെ നമുക്കത് ലഭിച്ചിരിക്കുന്നു. ആ ഒരു ഇസ്കോണിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു. പ്രഭുപാദരുടെ നിബന്ധനകളെല്ലാം മനസ്സിലാക്കാനും പ്രഭുപാദരുടെ ആ ഒരു ഉപദേശങ്ങൾ സ്വീകരിക്കാനും നമുക്ക് സാധിച്ചിരിക്കുന്നു. എങ്ങനെ കൃഷ്ണഭക്തിയിലേക്ക് ഉയരാം എന്നുള്ള പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ അത് വളരെ വലിയ ഭഗവാന്റെ അനുഗ്രഹമാണ്, നമ്മുടെ സുഹൃതമാണ് എന്ന് മനസ്സിലാക്കണം. അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ശ്ലോകങ്ങളിലൂടെ നമ്മൾ അത് പൂർണ്ണമായിട്ട് നമ്മൾ അനുസരിക്കണം. കാരണം നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം നമ്മുടെ ഭക്തി ഇപ്പോൾ നമ്മൾ ആ ബീജത്തിലാണ്. അതായത് ഭക്തിയുത സേവനം തന്നെ ഭക്തിലതാ ബീജം എങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നു. അതായത് ആദ്യമായിട്ട് നമ്മളൊരു വൃക്ഷം നടണമെങ്കിൽ ഏതെങ്കിലും ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട് ഉണ്ടാകാനായിട്ട് നമ്മളൊരു വൃക്ഷം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നമ്മളൊരു വിത്ത് നടുന്നു. ആ വിത്ത് മുളച്ച് അത് ഒരു ചെടിയായി
പിന്നീട് വൃക്ഷമായി വരുന്നത് വരെ നമ്മൾ അതിനെ പരിപാലിച്ചു കൊണ്ടേയിരിക്കും. എന്നാലും വൃക്ഷമാകണം, വൃക്ഷത്തിൽ പൂവുണ്ടാകണം, അതിൽ കായുണ്ടാകണം, കായ പഴുക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ ഭഗവാന്റെ കരുണ മൂലം നമ്മൾ ഭക്തി എന്താണ് എന്ന് മനസ്സിലാക്കി കൊണ്ടുവരുന്നു. ഭഗവാന്റെ എങ്ങനെ ഭക്തിയിലേക്ക് ഉയരാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് ഭക്തിയുടെ ബീജം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ നട്ടിട്ടുണ്ട്. ഇനി അതിനെ നനച്ച് വളർത്തി വലുതാക്കണം. അതൊരിക്കലും ആ ലത പകുതിക്ക് വെച്ച്, ആ ചെടി പകുതിക്ക് വെച്ച് ഇല്ലാതാകാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. അതിനെ വളർത്തി ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എന്തെല്ലാം നമ്മുടെ ഭക്തിയെ ഇല്ലാതാക്കും എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ രൂപഗോസ്വാമി പറഞ്ഞു തന്നിട്ടുള്ളത്. അതെല്ലാം നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഗുരുവിന്റെയും കൃഷ്ണന്റെയും അനുഗ്രഹത്തോടു കൂടി നമുക്ക് പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇനി ഇവിടുത്തെ ചോദ്യങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കാം. ഭഗവാന്റെ 3 പ്രാഥമിക ഊർജങ്ങളെ പട്ടികപ്പെടുത്തുക. ആരാണ് പറയുക? ഈ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു, ഈ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു ഭഗവാന്റെ പ്രധാനപ്പെട്ട ശക്തികൾ ഏതൊക്കെയാണത്? 3 ശക്തികൾ. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. ശരി മാതാജി. പിന്നെ മഹാത്മാവും ദുരാത്മാവും. ആരാണ് മഹാത്മാവും ദുരാത്മാവും? വേറെ ആരെങ്കിലും പറയണം? സിബി മാതാജി അല്ല. മഹാത്മാവ് ബ്രോഡ് മൈൻഡഡ് ആയിരിക്കും, മഹാമനസ്കനായിരിക്കും, സത്യസന്ധനായിരിക്കും, ഭഗവാനെ എങ്ങനെ തൃപ്തിപ്പെടുത്താമെന്ന് ശ്രമിക്കാം. ദുരാത്മാവ് ഭഗവാന്റെ ഭക്തനല്ലാത്തവനെ ദുരാത്മാവ്. മഹാത്മാവ് ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും. ത്രിമാന ദുരിതങ്ങൾ. പുതിയതായിട്ട് ചേർന്നവരാരെങ്കിലും പറയൂ. ത്രിമാന ദുരിതങ്ങൾ ഏതൊക്കെയാണ്? 3 തരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കുന്നത്. ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക. അതെ, ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക ക്ലേശങ്ങൾ. പിന്നെ നിയമ ആഗ്രഹത്തിന്റെ 2 അർത്ഥങ്ങൾ. അത് നിയമ ആഗ്രഹം എന്നുള്ളത് നിയമങ്ങളെ, യമനിയമങ്ങളെ ഇവിടെ കൊടുത്തിരിക്കുന്നത് നിയമാഗ്രഹത്തിന്റെ അർത്ഥമായിട്ട് യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, അതായത് നിയമങ്ങൾ പാലിക്കണമെന്നുള്ള അതിയായിട്ടുള്ള ആസക്തി, അല്ലെങ്കിൽ ആ നിയമങ്ങളെ ഒന്നിനെയും നമ്മൾ അനുസരിക്കാതെ നമ്മൾക്ക് തോന്നിയ പോലെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ നടത്തുക. 2 നിയമ ആഗ്രഹങ്ങളാണ്. നമ്മൾ 2 നമ്മുടെ ഭക്തിയെ ഇല്ലാതാക്കണം. അതായത് നിയമങ്ങൾ പാലിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നിയമങ്ങൾ പാലിക്കുക, അത് നമ്മുടെ ഭക്തിയെ ഇല്ലാതാക്കും. അതിന്റെ അർത്ഥം എന്താണ്, അതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നത് ഭക്തി വളർത്താൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കാതെ നിയമങ്ങൾ അനുസരിക്കുക, അല്ലെങ്കിലോ നിയമങ്ങൾ അനുസരിക്കാതെ ഇരിക്കുക, അത് നമ്മുടെ ഭക്തിയെ ഇല്ലാതാക്കും. അതാണ് 2 അർത്ഥങ്ങൾ പറയുന്നത്. പിന്നെ അത്യാഹാരം കൊണ്ടുള്ള 3 കോട്ടങ്ങൾ എന്തൊക്കെയാണ്? അത്യാഹാരം മൂലം, അത്യാഹാരം എന്ന് പറയുമ്പോൾ 2 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിയായിട്ട് ആഹാരം കഴിക്കുകയും പിന്നീട് ശേഖരിച്ചു വെക്കുകയും, അതാണ് അത്യാഹാരമായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ എന്ന് പറയുക. ഇനി അടുത്ത ശ്ലോകത്തിൽ ഈ ശ്ലോകത്തിൽ 6 വിധത്തിലുള്ള ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളെയാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകത്തിൽ രൂപഗോസ്വാമി ഭക്തിയെ വർദ്ധിപ്പിക്കാനുള്ള, നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അനുസരിക്കേണ്ടതായിട്ടുള്ള, സ്വീകരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് അടുത്ത ഞായറാഴ്ച വൈകിട്ട് ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.